തിരിതാഴും സൂര്യൻ കിരണം തന്നു ഒരു സ്വപ്നം നനയുന്നൊരു മേൽപ്പുറമേയാ ധനുമാസത്തിങ്കൾ കളഭം തന്നു വേനലിലാ ചുവരിന്മേൽ വെൺകളി പൂശാൻ അലിവാർന്ന നക്ഷത്രമല്ലോ അഴകുള്ള ജാലകച്ചില്ല മാളിക പണിയാ തിരിതാഴും സൂര്യൻ കിരണം തന്നു ഒരു സ്വപ്നം നനയുന്നൊരു മേൽപ്പുറമേയാ വാതിൽ വച്ചു പെണ്ണക്കല്ലാൽ നീലം വീരിച്ചു കൂത്തുലയും പൂങ്കാറ്റോ പുഷ്യരാഗം തന്നു പുഞ്ചിരിയും നൊമ്പരവും പൂമുഖങ്ങൾ തീർത്തു തിരിതാഴും സൂര്യൻ കിരണം തന്നു ഒരു സ്വപ്നം നനയുന്നൊരു മേൽപ്പുറമേയാ ധനുമാസത്തിങ്കൾ കളഭം തന്നു വേനലിലാ ചുവരിന്മേൽ വെൺകളി പൂശാൻ സ്നേഹമുള്ള സന്ധ്യകളും വർണ്ണചിത്രരാത്രികളും സ്നേഹമുള്ള സന്ധ്യകളും വർണ്ണചിത്രരാത്രികളും മിന്നിമായും തൂമഞ്ഞിൻ തുള്ളികളെ പോലെ എത്ര എത്ര ജന്മങ്ങളിൽ പെയ്തൊഴിഞ്ഞു മാഞ്ഞു എന്റെ തീർത്ഥയാത്രാതീരം പങ്കിടുവാൻ പോന്നു തിരിതാഴും സൂര്യൻ കിരണം തന്നു ഒരു സ്വപ്നം നനയുന്നൊരു മേൽപ്പുറമേയാ ധനുമാസത്തിങ്കൾ കളഭം തന്നു വേനലിലാ ചുവരിന്മേൽ വെൺകളി പൂശാൻ അലിവാർന്ന നക്ഷത്രമല്ലോ അഴകുള്ള ജാലകച്ചില്ല മഴവില്ലുകളിഴപാകിയ മായാമയ മാളിക പണിയാ പിന്നെ അമ്മച്ചി ഇത്തവണത്തെ മരമടി മത്സരത്തില് പങ്കെടുക്കില്ലെന്നാ ബാബു പറയണേ. നേരാണോടാ? കഴിഞ്ഞ കൊല്ലത്തെ ട്രോഫി ഉമ്മറത്ത് കൊണ്ടുവച്ചിട്ട് അപ്പം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ നിനക്ക്? കഴിഞ്ഞ കൊല്ലം ജയിച്ച എന്റെ കഴിവുകൊണ്ടൊന്നുമല്ല, അപ്പം പിന്നിലുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസം കൊണ്ടാ. ബാബുച്ചായ മത്സരിച്ചാ ജയിക്കും. നമ്മുടെ അപ്പന്റെ ആത്മാവ് ഉണ്ടാവും കൂടെ. എല്ലാരും പറഞ്ഞത് കേട്ടില്ലേ? പിന്നെ എന്തേ ആലോചിക്കണേ? ബാബോട്ട് മത്സരിക്കണം. അതിന് മത്സരക്കാളുകൾ വേണ്ടേ? അപ്പന്റെ കാളുകൾ വീട്ടിൽ നിപ്പുണ്ടല്ലോ. എപ്പോഴാന്ന് വെച്ചാ വന്ന് അഴിച്ചോണ്ടെങ്കിൽ പോരെ.
എന്റെ അപ്പന്റെ കാളകളെ ആരോട് വെച്ചിട്ട് അഴിച്ചു കൊടുക്കുന്നത്? അപ്പന്റെ കാളകൾ എന്റെയും കൂടെയാ, അല്ലെങ്കിൽ അമ്മച്ചി പറയട്ടെ. അവകാശം പറഞ്ഞോടാ നീ. ബാബുച്ചാൻ പറയുന്നതിൽ എന്താ തെറ്റ്? നിന്നോട് ആരടി ചോദിച്ചത്? എന്റെ കെട്ടിയാൻ ചോര നീരാക്കി ഉണ്ടാക്കിയതായി കണ്ടതെല്ലാം. അത് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. അതിനാരോട് ഓശാരം ചോദിക്കേണ്ടതില്ല. നീ ഈ കാളകളെ കൊണ്ട് പോടാ. അമ്മച്ചി, ലാലിച്ച എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നേ? ബാബുട്ടൻ ഒരു നല്ല കാര്യത്തിനല്ലേ കൊണ്ടുപോകുന്നേ? ഓ അമ്മച്ചിയും ലില്ലി മാത്രമല്ല, അപ്പൊ നീയും അവന്റെ പക്ഷത്തല്ലേ? ആ അതങ്ങനെയല്ലേ വരാൻ വഴിയുള്ളൂ. ലാലിച്ച, അമ്മച്ചി അഴിച്ചെന്ന് ഈ കാളകളെ കൊണ്ട് ഞാൻ പോവും. വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. അറിയാവല്ലോ നിനക്കെന്നെ. നീ കൊണ്ടുപോയിക്കോടാ. ഈ കാളകളെയും കൊണ്ടുപോയി നീ മത്സരിച്ച് ജയിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഈ കൊല്ലം എങ്ങനെയെങ്കിലും ബാബുവിനെ തോൽപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അങ്ങനെ എങ്ങനെയെങ്കിലും മറുപടിയിൽ ജയിച്ചിട്ട് കാര്യമില്ല. അതിൽ ദൈവികത്വം കൂടി ഉണ്ടെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. പാമച്ച, ബാബു മത്സരത്തിന് ഇറങ്ങിയാല് പാമച്ചനല്ല, ഇയാളെക്കാൾ കൊടികെട്ടിയ മുത്തപ്പന്മാർക്ക് പോലും ജയിക്കാൻ മുക്കറയിടേണ്ടി വരും. ബാബു മത്സരത്തിനുണ്ടാവില്ല. അതിനുള്ള വഴികളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഒന്നും നോക്കാനില്ല. ഇത്തവണയും ട്രോഫി നമുക്ക് തന്നെയാണ് ബാബു. കൂടുതൽ വാചപിടിക്കാതെ മര്യാദയ്ക്ക് തേക്കടാ. ഈ വാചം ഇല്ലെങ്കിൽ അബ്ദുട്ടി ആവില്ല. മഹാഭാവി, ഇതിലും ഭേദം എന്നെ കൊല്ലായിരുന്നടാ. ഈ ക്രൂരതയ്ക്ക് നിന്നോട് ദൈവം പോലും പൊറുക്കില്ല. ഞാൻ കാളയല്ലേ കൊന്നുള്ളൂ. എന്റെ അപ്പനെ കൊന്നതിലേക്കാളും വലിയ ക്രൂരതയല്ലല്ലോ. ബാബു വേണ്ട. നിന്നെ കൊല്ലാൻ ഏട്ടന് കഴിയുന്നില്ലടാ. നമ്മുടെ അപ്പന്റെ ആത്മാവ് നിന്നോട് പൊറുക്കില്ല. നീ ഇതിനൊക്കെ അനുഭവിക്കും. അമ്മച്ചി, ഞാൻ പറയുന്നു കേക്ക്. അമ്മച്ചി പോകരുത്. ഇല്ല മോളെ, ഇനി ഇവിടെ നിന്ന് ഇവൻ എന്നെ കൊല്ലും. ഇവിടെ ആർക്കെങ്കിലും വിൽക്കും. അമ്മച്ചി, അതേടാ, അതിന് നീ മടിക്കില്ല. അപ്പന്റെ കാളയെ വെട്ടി നുറുക്കുന്നത് നോക്കി നിന്ന നീ മനുഷ്യനല്ല, മൃഗമാ. നീ നിന്റെ കൂടെ ജീവിച്ച എനിക്ക് ചിലപ്പോ നിന്നെ കൊല്ലേണ്ടി വരും. അത് ചെയ്യേണ്ടെന്ന് വെച്ചാ പോകുന്നത്. പോകരുത്. അമ്മച്ചിയോട് പോകരുതെന്ന് പറ. ഞങ്ങൾ പോവാം. പോകുന്നവര് പോട്ടടി. ആ നല്ല മനുഷ്യൻ ഇങ്ങനൊരു സന്തതി എന്റെ വയറ്റി വന്ന് പറഞ്ഞല്ലോ. എന്താ നിനക്കും പോണോ? എന്നാ കൂടെ ഇറങ്ങിക്കോ. എന്തെപ്പോ പറഞ്ഞാലും നിനക്ക് ഇതല്ലേ പറയാനുള്ളൂ? പൊയ്ക്കോളാൻ. എന്റെ കൊച്ചിന്റെ തന്തയായി പോലും ഓർത്തടങ്ങ, അല്ലാതെ പോകാൻ ഇടവല്ലാഞ്ഞിട്ടല്ല. നിനക്ക് പോവാൻ പല ഇടം ഉണ്ടെന്ന് എനിക്കറിയാടി.